കുട്ടി ഇവിടെയാകുമ്പോൾ ആരും അറിയില്ല. ഉരുൾപൊട്ടി കാട്ടരുവി നിറയുന്നത് കാണുന്നത് എത്ര പേർ, മതം പൊട്ടി ഇടറുന്ന കാട്ടുകൊമ്പനെ അറിയുന്നത് എത്ര പേർ. തങ്കമലയുടെ അടിവാരത്ത് ഇടയ്ക്ക് നിറഞ്ഞൊഴുകുന്ന പുഴയാണ് പൊൻപുഴ. തങ്കം ലഭിച്ചതിനാൽ തങ്കമലയെന്നും, തങ്കം പ്രളയത്തിൽ പുഴയിലെത്തുകയും പുഴയിൽ നിന്നും ലഭിച്ചവർ അവിടം പൊൻപുഴ എന്നും വിളിച്ചു. എന്താണ് എഴുതേണ്ടത് എന്നു ഞാൻ ചോദിക്കവേ, എന്താണ് എഴുതേണ്ടത് എന്നു ഞാൻ ചോദിക്കവേ, ഇളം തെന്നലായി എന്നെ തഴുകി നീ ആവശ്യം വിരൽ തുമ്പിനരികിലെത്തി. എണ്ണമില്ലാത്തൊരാ കാൽപ്പാടുകൾ പതിഞ്ഞു മണ്ണിൽ തല മാത്രമായൊരെന്നെ എടുത്തുയർത്തിയവനെ, നിന്നെ ഞാൻ കൈവിടുവതെങ്ങനെ? പറയുവാൻ എനിക്കേറെയുണ്ട്, നീ തുടരുക സഖേ കർമ്മം. വരുമ്പേ നമുക്ക് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാലോ? അച്ഛാ അച്ഛാ, അച്ഛ ഇന്നലെ പറഞ്ഞ കഥ ഞാൻ കൂട്ടുകാരടുത്ത് പറഞ്ഞു, ടീച്ചറും അറിഞ്ഞു. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നമ്മുടെ നാട്ടിലും സൂപ്പർ ഹീറോസ് ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ അമ്മി? അതെ, അച്ഛൻ പറഞ്ഞ സ്റ്റോറിയുടെ ബാക്കി എഴുതാമോ? ശ്രമിക്കാം. പറഞ്ഞോളൂ. നീ ഒരു 5 കല്ല് ആറ്റിലേക്ക് വലിച്ചെറിയും, അതിന് മുന്നേ ഞാൻ എത്തും. 4 കല്ല് ഞാൻ അറിയും, ഒന്ന് നീ വന്നിട്ടേ ഞാൻ അറിയും. പണ്ടുകാലത്ത് ടിപ്പുവിന്റെ കണ്ണിൽപ്പെടാതെ സമ്പത്തെല്ലാം നാടുവാഴി തങ്കമലയുടെ ഏതോ ഭാഗത്ത് വനങ്ങളിലെ കരിങ്കൽ ഗുഹകളിൽ ഒളിപ്പിച്ചുവത്രേ. അതിൽ വജ്രവും വൈഡൂര്യവും പല രൂപത്തിലുള്ള തനിത്തങ്കവും ഉൾപ്പെട്ടിരുന്നു. കുട്ടിക്കാലം മുതൽക്കേ സുഹൃത്തുക്കളായ മാധവന്റെയും ആദമിന്റെയും സ്വകാര്യ ചർച്ചകളിൽ ഇക്കാര്യം ഇടയ്ക്ക് വന്നുപോകുമായിരുന്നു. കുറച്ചു നാളുകൾക്ക് മുന്നേ പൊൻപുഴയുടെ തീരത്ത് രാത്രിയിൽ പാട്ടും കഥയും പാചകവുമായി ഫയർ ക്യാമ്പിൽ കൂട്ടുകാരോടൊത്തുകൂടിയപ്പോൾ മാധവൻ പൂർവികർ പറഞ്ഞത് എഡിറ്റ് ചെയ്ത് അവർക്കിടയിൽ ഭംഗിയായി അവതരിപ്പിച്ചു. ആദം അവനെ വേണ്ട വിധം സഹായിച്ചു. ആദം പൊൻപുഴ കാണുവാനുള്ള ആഗ്രഹം മാധവനെ അറിയിച്ചു. ചങ്ങാട എവിടെയാണ് കെട്ടിയിടാറുള്ളത്? ഒഴുകിപ്പെട്ടു പോയതാണ്. അവൻ എഴുത്തിൽ ശ്രദ്ധിച്ചിട്ട് വർഷങ്ങൾ അധികമായില്ല. ആ വള്ളിയിൽ തൂങ്ങി എഴുത്തുകാരനാക്കിയത് വഴിയിൽ ആരുടെയൊക്കെയോ ചവിട്ടേറ്റ് തല മാത്രം ബാക്കിയായിരുന്ന ആ പേനയാണ് എന്ന് അവൻ ഇടയ്ക്ക് മാധവനോട് പറയാറുണ്ട്. നാട്ടിലെ പൊൻപുഴയുടെ തങ്കമലയുടെ കഥ ലോകത്തെ അറിയിക്കണമെന്ന് ആദം ആഗ്രഹിച്ചു. ഒന്നിറങ്ങി നീന്തണം. ഈ ഒഴുക്കലോ? അടിയൊഴുക്ക് കാണില്ല. അഥവാ 4-5 കല്ലെടുത്ത് കയറണം. അത് നടന്നല്ലേ.
നമ്മളാ പൊങ്ങിയാലായി. Sakti subhadakala sarvogala subhadokra. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate.